എത്ര ചവിട്ടിത്താഴ്ത്തിയാലും അവഗണിച്ചാലും വേദനിപ്പിച്ചാലും ഒറ്റപ്പെടുത്തിയാലും നമുക്ക് വേണ്ടി മാത്രം തുടിക്കുന്ന ലൈറ്റ് പോലെ സ്നേഹവാതിൽക്കൽ മിഴി കോർത്തിണക്കുന്ന എഴുതിയാൽ കാഴ്ചയും പോയി. എന്നാൽ ഇത് ക്ലിയറും കുറവ്. മതിവരാത്ത കവിതയാണ്. ഓക്കെ, എഴുതിയാൽ മതിവരാത്ത കവിതയാണ്. അയ്യോ, ഒന്ന് വായിച്ചാൽ അമ്മ. ഓൻ കേൾക്കണ്ട, ക്ലാസ് അങ്ങ് ഓദിച്ചാൽ. കാരണം ഈ ഒമാനിൽ കവിത ഇല്ലാത്ത, ചിലപ്പോൾ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ ഡേറ്റ് പിന്നെയും പോയി. എവിടെയും കവിത അമ്മ. ഇരുളിൽ ചുവക്കും ഇടവഴിയിലൂടെ ഒറ്റയ്ക്ക് നടന്നു കയറുമ്പോൾ ഉമ്മറത്ത് കാത്തിരുന്ന് പെയ്യുന്ന നെഞ്ചിടിപ്പ് മറിവുകളെ. ആടൊന്ന് നോക്കണ്ടേ, ലേറ്റ് പോയി. ഉമ്മറത്ത് കാത്തിരുന്ന് പെയ്യുന്ന നെഞ്ചിടിപ്പ് വാ ആ മുറിവുകളെ വസന്തങ്ങളാക്കി നമുക്ക് വിധിച്ചല്ല അല്ലോ, തലവിധിയായി പോയി. വസന്തങ്ങളാക്കി നമ്മൾക്ക് വീതിച്ച് നൽകുന്നവർ ജീവിത കൊടും വേനൽ. ശരിക്കും ലേറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ജീവിത പോയി ആവുമ്പോ വസന്തങ്ങളാക്കി നമുക്ക് വീതിച്ച് നൽകി ജീവിത കൊടും വേനൽ കുടിച്ച് വറ്റിച്ച്. ജീവിത കൊടും വേനൽ കുടിച്ച് വറ്റിച്ച്. ഇവൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ. വേനൽ കുടിച്ച് വറ്റിക്കും. എന്നാലും കുഴപ്പമില്ല, വായിച്ചോക്കാം. ചിലപ്പോൾ എൻ്റെ പോക്ക് ശരിയില്ലേക്കും. വേനൽ കുടിച്ച് വറ്റിച്ച് നമ്മൾക്ക് വേണ്ടി പ്രതീക്ഷകളുടെ പുതിയ ആകാശം. പുതിയ ആകാശം ഇനി വരുന്ന ആകാശമായിരിക്കും. അല്ല, ലോകാവസാനം വന്ന് പോയാൽ പുതിയ ആകാശം വരും. അയ്യോ, പുതിയ ആകാശം സ്വപ്നം കാണുന്നവർ തീപിടിച്ചിക്കൊന്നില്ല കേട്ടാ. സ്വപ്നം കാണുന്നവർ തീപിടിച്ച നോവലുകൾക്ക് സ്വപ്നം കാണുന്ന തീപിടിച്ച നോവലുകൾക്കിടയിലും നമ്മൾക്ക് വേണ്ടി പ്രാണൻ പകുക്കുന്നവർ നമ്മൾക്ക് വേണ്ടി പ്രാണൻ പകുക്കുന്നവർ മുന്നിൽ നമ്മൾക്ക് വേണ്ടി മാത്രം വറ്റിച്ച് തീർത്ത പോലെ സമുദ്രങ്ങൾ കരിപൂവിറങ്ങി. വേറെ ആരും കേട്ടാൽ തോന്നിയ മോശ. ഞാൻ ഇവിടെ നിന്ന് നിർത്തിയേ. നമ്മൾക്ക് വേണ്ടി പ്രാണൻ പകുക്കുന്നവർ മുന്നിൽ നമ്മൾക്ക് വേണ്ടി മാത്രം വറ്റിച്ച്. നേരത്തെ പറഞ്ഞ സാധനം നമ്മക്കാ വറ്റിച്ച് തീർത്ത് സമുദ്രങ്ങൾ കരിപുരണ്ട അടുക്കള പാത്രങ്ങൾക്കും ചുവരുകൾക്കുമിടയിൽ ചുമരുകൾ